കൂതിര കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മത്സ്യകർഷകരെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവമാണ് തീറ്റയുടെ പ്രശ്നം. എത്ര തീറ്റ കൊടുത്താലും വളർച്ച ഉണ്ടാവുന്നില്ല, സമയം കൂടുതലെടുക്കുന്നു. 6 മാസം, 8 മാസം, 12 മാസം ഒക്കെ എടുത്താലും മീനിന് ഏകദേശം ഒരു 250-300 ഗ്രാം തൂക്കമൊക്കെ മിക്കവർക്ക് കിട്ടുന്നുള്ളൂ. ഇതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ച് മുന്നോട്ട് പോകുന്ന സമയത്താണ് എൻ്റെ സുഹൃത്തും ആയുർവേദ ശാസ്ത്രത്തിൽ വിദഗ്ധനുമായ നമ്മുടെ വൈദികജിയെ കണ്ടിരിക്കുന്നത്, അനിൽ വൈദിക എന്നാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം എനിക്ക് പരശുരാമൻ്റെ കൃഷിശാസ്ത്രത്തെ കുറിച്ച് അറിവ് ലഭിക്കുകയും അദ്ദേഹം അതിൻ്റെ ഈ മത്സ്യകൃഷിയെ സംബന്ധിച്ചിട്ടുള്ള പോർഷനുകൾ എനിക്ക് തരികയും ചെയ്തു. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം, മത്സ്യത്തിന് നമ്മൾ കൊടുക്കുന്ന തീറ്റ സഫിഷ്യൻ്റ് ആവാത്തത് കൊണ്ടാണ് മത്സ്യം വളരാത്തത്. അതുപോലെ വേറൊരു ടെക്നിക്കും കൂടെ ഉണ്ട്. ഈ രണ്ട് ടെക്നിക്കുമാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ മത്സ്യങ്ങൾ കൃത്യമായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കൊടുക്കുന്ന തീറ്റയാണ് ഈ എന്താ പറയുക 2.5, 1.8 പലതരത്തിലുണ്ട്. മീനിൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് നമ്മൾ ആ തീറ്റയുടെ വലിപ്പം കൂട്ടി കൂട്ടി കൊടുക്കും. ദ സെയിം തീറ്റ, എന്നാൽ അതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് പകുതി എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേറെ ചില ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നു. ഈ പകുതി തീറ്റ മാറ്റുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പകുതി തീറ്റ കൂടുതൽ എടുക്കുന്നു. അപ്പോൾ ആ ഇതെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ മീൻ ഒരു 3 മാസം കൊണ്ട് പൂർണ്ണ വളർച്ച എത്തുന്നു. ഒരു 500 ഗ്രാം, 600 ഗ്രാം തന്നെ എത്തുന്ന സന്ദർഭങ്ങൾ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ മത്സ്യകർഷകർക്ക് മീനിൻ്റെ വളർച്ച ത്വരിതഗതിയിലാവുകയും അവരുടെ കൃഷി മീൻ കൃഷി ലാഭകരമാവുകയും ചെയ്യുന്നു എന്നുള്ള ഒരു വസ്തുതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് ടെക്നിക്ക് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ മത്സ്യകൃഷി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാഭമായിരിക്കും. അപ്പോൾ നമുക്ക് കടക്കാം, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് നമ്മൾ സാധാരണ കൊടുക്കുന്ന ആ ഗ്രോവലോ അല്ലെങ്കിൽ ഗോദ്രേജോ എന്തിൻ്റെയെങ്കിലും തീറ്റ, ഞാനിവിടെ ഉപയോഗിക്കുന്നത് 2.5 ആണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അരിപ്പൊടിയാണ്. പച്ചരിയോ ഏതെങ്കിലും അരിയോ നന്നായിട്ട് പൊടിച്ചെടുത്ത അരിപ്പൊടി. ഈ അരിപ്പൊടി നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ നമ്മൾ അരി വാങ്ങി പൊടിച്ചെടുക്കാം. അടുത്ത ഇൻഗ്രീഡിയൻ്റ് തേനാണ്. ശുദ്ധമായ തേൻ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ആ തേനാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടത് നാളികേരം. ഒരു അരമുറി നാളികേരം എടുത്തിട്ട് അതിൻ്റെ ഒരു കാൽ ഭാഗമോ കുറച്ച് നാളികേരം ചിരകി എടുക്കുക. ഇതാണ് നമ്മുടെ 3 അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. ഓക്കെ, അപ്പോൾ ഇൻഗ്രീഡിയൻറ്റ് ഒന്നുകൂടെ പറയാം. സാധാരണ തീറ്റ, അരിപ്പൊടി, നാളികേരം, തേൻ, ഇത്രയുമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ്. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഇത് മിക്സ് ചെയ്ത് എങ്ങനെയാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇത് മിക്സ് ചെയ്യാം. നമ്മൾ സാധാരണ എടുക്കുന്ന ഈ ഗ്രോവല് നമ്മൾ ഒരു പരന്ന പാത്രം ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. ഇപ്പോൾ സാധാരണ ഗ്രോവല് നമ്മൾ എടുത്തു. അപ്പോൾ 1 കിലോയ്ക്ക് നമ്മൾ ഒരു 4 സ്പൂണാണ് എടുക്കേണ്ടത്. ഞാനിവിടെ വളരെ കുറച്ച് എടുക്കുന്നുള്ളൂ. 1 സ്പൂൺ തേൻ എടുത്തിട്ട്, ഇത് വളരെ കുറച്ചല്ലേ എടുത്തിട്ടുള്ളത് നിങ്ങൾക്കറിയാം, അത് ഈ ഗ്രോവലില് നമ്മൾ മിക്സ് ചെയ്യുന്നു. ഏറ്റവും ആദ്യം ഇതിനകത്ത് മിക്സ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുറച്ച് നാളികേരം, നാളികേരം കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇതിനകത്തേക്ക് ഇനി നമ്മൾ കുറച്ച് അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുക നന്നായിട്ട്. ഈ ഇപ്പം നമ്മൾ ഇതിനകത്ത് നാളികേരത്തിൻ്റെ പാല് മിക്സായിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് എന്തും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി ഈ തേൻ ഇതിൻ്റെ മുകളിലുള്ളത് കാരണം കൊണ്ട് ഈ തീറ്റയുടെ മുകളിൽ നന്നായിട്ട് പിടിച്ചു നിൽക്കും. വളരെ കുറച്ച് അരിപ്പൊടി മതി, നമുക്ക് ചിലവൊന്നും കൂടുന്നില്ല. കാരണം തീറ്റയുടെ ക്വാണ്ടിറ്റി നമ്മൾ കുറയ്ക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള അരിപ്പൊടി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്ത് കിടക്കും, ഇതിനകത്ത് മിക്സ് ചെയ്തിരിക്കില്ല. ഇപ്പം നോക്കൂ, സമ്പുഷ്ടമായ ഒരു വെറൈറ്റി തീറ്റ നമ്മളിവിടെ തയ്യാറാക്കി കഴിഞ്ഞു. ഈ തീറ്റയാണ് കാരണം ഇതിനകത്ത് പ്രോബയോട്ടിക്സ് ആയി നാളികേരത്തിൻ്റെ പാലും എല്ലാം ചേരുന്നു, തേൻ ചേരുന്നു, പിന്നെ അരിപ്പൊടി ചേരുന്നു. സമ്പുഷ്ടമായ ഒരു തീറ്റയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഈ തീറ്റയാണ് നമ്മൾ ഇനി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കൈവശം സമ്പുഷ്ടമായ തീറ്റ നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ഘടകമാണ് കറക്റ്റായിട്ടുള്ള തീറ്റ കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക്
മീനിന്റെ ഗ്രോത്ത് കിട്ടും. അപ്പൊ നമ്മൾ പുരാണത്തിലേക്ക് തിരിച്ചു പോയി, അവ പരശുരാമന്റെ കൃഷിശാസ്ത്രത്തിലേക്ക് പോയി, അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ തീറ്റ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ നോർമലിൽ കിട്ടുന്ന തീറ്റയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് ആണ് തികച്ചും വ്യത്യസ്തമായി നിങ്ങൾക്ക് ഇന്നേ വരെ അറിയാൻ കഴിയാതിരുന്നത്. അത് വെള്ളത്തിന്റെ ശുദ്ധീകരണം, അതോടൊപ്പം വെള്ളത്തിന് പ്രകൃതിദത്തമായ ഓക്സിജനും നൽകുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പടുതാകുളത്തിലും ഉപയോഗിക്കാം, ഈ തീറ്റ പടുതാകുളത്തിലും ഉപയോഗിക്കാം, സാധാരണ കുളങ്ങളിലും ഉപയോഗിക്കാം. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റും പടുതാകുളത്തിലും ഉപയോഗിക്കാം, നമുക്ക് മറ്റ് സാധാരണ കുളങ്ങളിലും ഉപയോഗിക്കാം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് മീൻ കൃഷി നടത്താനായിട്ട് നമുക്ക് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സംയോജനമാണ് ഈ അടയ്ക്കാമരം. ഈ അടയ്ക്കാമരത്തിൻ്റെ പഴുത്ത് വീഴുന്ന പട്ടകളാണ് നമ്മൾ കുളത്തിൽ നിക്ഷേപിക്കേണ്ടത്. ഇത് കവുങ്ങിൻ്റെ പട്ടയാണ്. നമ്മൾ ഈ കുളത്തിൽ കവുങ്ങിൻ്റെ പട്ട കെട്ടിയിട്ടിരിക്കുകയാണ്. ഈ കവുങ്ങിൻ്റെ പട്ട കെട്ടിയിടുന്ന മൂലം ജലശുദ്ധീകരണം എന്ന കർമ്മവും അതിനോടൊപ്പം തന്നെ ജലത്തിൽ ആവശ്യമായിട്ടുള്ള വായു ഇതിൻ്റെ പട്ടകളിൽ നിന്നും ജലത്തിലേക്ക് ലഭിക്കുന്ന മൂലം മീനുകൾക്ക് ആവശ്യമുള്ള ഓക്സിജൻ കിട്ടുന്നു. ഈ പ്രകാരമുള്ള ഇത് നമ്മുടെ പൗരാണിക കാലത്ത് തന്നെ മീൻ കൃഷിയിൽ ഉപയോഗിച്ചു വന്നിരുന്ന ഒരു ടെക്നിക്കാണ് ഈ പട്ട കുളത്തിൽ ഇട്ട് വയ്ക്കുക എന്നുള്ളത്. ഇത് നമ്മുടെ പരശുരാമ മുനിയുടെ കൃഷി സമ്പത്ത് എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിൽ ഇത് കൃത്യമായി വിവരിക്കുന്നുണ്ട്. ആ ഒരു ടെക്നിക്കാണ് നമ്മളിവിടെ വീണ്ടും ഉപയോഗിക്കുന്നത്. അതായത് അതിപുരാതനമായ ടെക്നോളജി മീനിനെ വളർത്തുന്ന അതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇതുമൂലം മീനിന് ത്വരിതഗതിയിൽ വളർച്ചയുണ്ടാകുന്നു. ഒരു 10-15 ദിവസം കഴിയുമ്പോൾ ഈ പട്ട ചീഞ്ഞു തുടങ്ങും. അപ്പോഴേക്കും പുതിയ പട്ടകൾ വീണത് നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ പട്ടകളായിരിക്കും പിന്നീട് ഈ പട്ട മാറ്റിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു 10-15 ദിവസം കൂടുമ്പോൾ നമ്മൾ പട്ടകൾ മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെന്ന് വിചാരിക്കുന്നു. കാരണം ഇന്നൊരു പുതിയ അറിവാണ് തരുന്നത്. നിങ്ങൾ ഒരു ആരും പറഞ്ഞു തരാത്ത, ആരും കേട്ടറിയാത്ത അറിവ്, അത് നമ്മുടെ പൗരാണികമായിട്ടുള്ള കൃഷിശാസ്ത്രത്തിൽ നിന്നും പരശുരാമൻ്റെ കൃഷിശാസ്ത്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ള മീൻ തീറ്റയുടെ നിർമ്മാണവും വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ്, ജലത്തിൻ്റെ ശുദ്ധീകരണത്തിന് കവുങ്ങിൻ്റെ പട്ട അതുപയോഗിക്കുന്നതാണ് നമ്മളിവിടെ പ്രതിപാദിച്ചത്. ഈ രീതിയിൽ കൃഷി ചെയ്യൂ, 3 മാസം കൊണ്ട് നല്ല തൂക്കവും വലിപ്പവുമുള്ള മത്സ്യം കൃഷി ചെയ്തെടുത്ത് ലാഭകരമായിട്ട് മത്സ്യകൃഷി ചെയ്യൂ. ഓക്കെ, താങ്ക് യു ഓൾ.